മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് ദേവി ചന്ദനയും കിഷോറും. അഭിനേത്രി എന്നതിൽ ഉപരി മികച്ച നർത്തകി കൂടിയായ ദേവി ചന്ദന നൃത്ത പരിപാടികളുമായി സജീവമായി നിൽക്കുമ്പോൾ പാട്ടുകാരനായി തിളങ്ങുകയാണ് കിഷോർ വർമ്മ. ഇരുവരും വിവാഹിതരായിട്ട് 17 വർഷങ്ങൾ കഴിഞ്ഞു എങ്കിലും ഇതുവരെയും കുട്ടികൾ ഉണ്ടായിട്ടില്ലെങ്കിലും ജീവിതം ആഘോഷമാക്കുകയാണ് ഈ താരദമ്പതികൾ. ഇപ്പോഴിതാ ഒരു കുഞ്ഞിനെ ദേവി ചന്ദന കളിപ്പിക്കുന്നത് കണ്ണിറയെ കൊതുതീരും വരെ നോക്കി നിൽക്കുകയാണ് ഭർത്താവ് കിഷോർ. ഇതിൻ്റെ വീഡിയോ ഇരുവരും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചപ്പോഴാണ് ആരാധകരും ഈ കാഴ്ച കണ്ടത്. കുട്ടികളെ ഏറെ ഇഷ്ടമാണ് ദേവി ചന്ദനയ്ക്കും കിഷോറിനും. ഇതിനു മുമ്പും ഇരുവരും കുട്ടികൾക്കൊപ്പം കളിച്ചും രസിച്ചും സമയം ചെലവഴിക്കുന്ന വീഡിയോകൾ പങ്കുവച്ചിട്ടുണ്ട്. കോമഡി ഷോകളിലൂടെയും സ്റ്റേജ് ഷോകളിലൂടെയുമാണ് ആദ്യകാലത്ത് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് കിഷോറും ദേവി ചന്ദനയും എത്തിയത്. പിന്നീട് മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഒക്കെയായി സജീവമാവുകയായിരുന്നു. ഇപ്പോഴും കലാരംഗത്തും സോഷ്യൽ മീഡിയയിലും സജീവമാണ് ദേവിയും കിഷോറും. സ്വന്തമായി ഒരു യൂട്യൂബ് ചാനലുണ്ട് ഇവർക്ക്. ഇപ്പോൾ കുടുംബവിളക്ക് സീരിയലിലെ ദേവിയുടെ നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രം ഏറെ ശ്രദ്ധ നേടിയിരുന്നു. കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ സൂപ്പർഹിറ്റ് ചിത്രം മിന്നൽ മുരളിയിൽ നല്ലൊരു വേഷത്തിൽ ദേവി എത്തിയിരുന്നു. തങ്ങളുടെ വിശേഷങ്ങളും സന്തോഷങ്ങളും പങ്കുവച്ചുകൊണ്ട് താരങ്ങൾ എപ്പോഴും എത്താറുണ്ട്. ഇവരുടെ വീഡിയോയ്ക്ക് മികച്ച പ്രേക്ഷക സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. പ്രേക്ഷകരുടെ ഇടയിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ട മേക്കോവറായിരുന്നു ദേവിയുടെയും കിഷോറിൻ്റെയും. ശരീരഭാരം കുറച്ചതിനെക്കുറിച്ചും തങ്ങളുടെ വർക്കൗട്ട് ഡയറ്റിംഗ് സീക്രട്ടുമെല്ലാം ഇവർ പങ്കുവയ്ക്കാറുണ്ട്. ഈ വീഡിയോകളെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറാറുമുണ്ട്. ദീർഘകാലത്തെ പ്രണയത്തിനൊടുവിലാണ് കിഷോറും ദേവി ചന്ദനയും വിവാഹിതരായത്. അന്നു മുതൽ ഇന്നുവരെ മാതൃകാപരമായ ദാമ്പത്യം നയിക്കുകയാണ് ഇവർ. കോവിഡ് കാലത്തടക്കം വലിയ പ്രതിസന്ധികളാണ് ഇരുവരും നേരിട്ടത്. കോവിഡ് അല്പം ഗുരുതരമായി ഇരുവരെയും ബാധിച്ചു. അസുഖം മൂർജിച്ച് അത് ബൈലാട്രൽ ന്യൂമോണിയയിലേക്ക് വരെ നീങ്ങി. ഐസിയുവിലായിരുന്നു കിഷോറും ദേവി ചന്ദനയും. കിഷോറിന് പനിയായും ദേവി ചന്ദനയ്ക്ക് ചുമയുമായാണ് ആശുപത്രിയിൽ പോയത്. ചുമച്ചു കഴിഞ്ഞ് ശ്വാസം കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ആശുപത്രിയിൽ പോയി എന്തെങ്കിലും ഇഞ്ചക്ഷൻ എടുത്ത് പോരാമെന്നായിരുന്നു ഇരുവരും ചിന്തിച്ചത്. ചെന്ന് സിറ്റി സ്കാൻ എടുത്ത ശേഷം പിന്നെ ദേവി ചന്ദന കേൾക്കുന്നത് ഒരു അലർജിയാണ്. ഐസിയുവിലേക്ക് മാറ്റുന്നു. നേഴ്സുമാരൊക്കെ ഓടുന്നു, അതും ഇതും ചെയ്യുന്നു. എന്നിട്ട് പെട്ടെന്ന് തന്നെ നടിയെ ഐസിയുവിലേക്ക് മാറ്റി. അങ്ങനെ ഒരു 12 ദിവസം ഐസിയും കോവിഡ് വാർഡുമൊക്കെയായി തിരിച്ചു വന്നതാണ്. ആദ്യത്തെ കുറച്ച് മണിക്കൂറുകൾ ഐസിയുവിൽ ഒറ്റയ്ക്കായിരുന്നു. അപ്പോൾ അതിൻ്റെ വിഷമത്തിൽ കിടക്കവെയാണ് 2-3 മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ കിഷോറിനെയും ഐസിയുവിലേക്ക് കയറ്റിയത്. രോഗം ഭേദമായി തിരിച്ചു വന്ന ഇരുവരും ഇത് തങ്ങളുടെ 2ാമത്തെ ജന്മമായാണ് പുതുജീവിതത്തെ കാണുന്നത്. കൂടുതൽ സിനിമാ സീരിയൽ ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.